അതിന്റെ മെയിൻ കാര്യം പറയുവാണെങ്കിൽ ആ ഒരു കില്ലിങ്ങനെ വേറെ ആൾക്കാരെ എടുത്തോണ്ട് പോകണമെങ്കിൽ ഭയങ്കര വിഷമമായി പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കാം, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഇറങ്ങിയ പാടുണ്ടല്ലോ, ഒരു ഗണ്ണിന് ബുള്ളറ്റും ഇല്ലാത്ത സമയത്ത് കിടക്കും പോലത്തെ കില്ല് നോക്കൊക്കെ എടുത്തിട്ട് ഒരുത്തരം അവിടെ ഇടും. അതിന് ശേഷം സ്കൂഡേപ്പ് ഒക്കെ സ്കൂഡേപ്പ് ഉള്ള സമയത്ത് നാല് പേരുടെ പേര് ഐ മീൻ ഒരുമിച്ച് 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 എഴുതുമ്പോൾ അത് വേറെ ലെവലാണ്. കാരണം സോ അതിനുവേണ്ടി ഐസിട്ടുണ്ട് ഒരുത്തരെ നോക്കാക്കും, കുറച്ചു വെയിറ്റ് ചെയ്യും, അടുത്തവരെ നോക്കാക്കും, കുറച്ചു വെയിറ്റ് ചെയ്യും. അങ്ങനെ മൂന്ന് പേരെ ഒന്ന് ലാസ്റ്റുള്ള കൊല്ലാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ നോക്കായി കിട്ടവന്മാരൊക്കെ വെള്ളന്മാരെ അടിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ അവരുടെ വിഷമം നിങ്ങൾ ശരിക്കും ആലോചിച്ചിരിക്കുക, ഭയങ്കര വിഷമമാണ്. ഓക്കെ, അത് വരാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ എല്ലാ കിളിയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആകുന്നു. ഓക്കെ, ഓടി നോക്കുമ്പോഴത്തേക്ക് ഇതാ അവിടെ നോക്ക് ചുമ്മാ കിടക്കുന്നു. സോ അത് വെല്ലവരും അടിച്ചിട്ട് ഇല്ല, അത് നമുക്ക് വരെ ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അതായത് നമ്മുടെ കില്ല് വെല്ലവൻ അടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമായി പോകും. അതേപോലെ വെല്ലവൻ്റെ നോക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ആ ഒരു നമ്മൾ എടുക്കുമ്പോൾ ഇവിടുത്തെ തന്നെ സന്തോഷം കൂടിയാണ്. ഓക്കെ, അതായത് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ഫ്രീ ആയിട്ടൊരു കില്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കേസ് വേറൊരുത്തരെ നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും പെട്ടെന്ന് മെഡിക്കേറ്റ് ഞാൻ യൂസ് ചെയ്തേക്കാം. കാരണം നല്ല കിടക്കം പോലെ തന്നെ ലൈഫ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് കരുതില്ല, ഒരു സൂപ്പർ മെഡിക്കറ്റ് ഉണ്ടല്ലോ, അത് വന്നതിന് ശേഷം തോന്നുന്നു നമ്മുടെ ഈ ഒരു മെഡിക്കറ്റ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നതിൻ്റെ ഹെൽത്ത് കുറച്ച് കുറവാണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതായത് കേസ് ഞാൻ എത്ര മെഡിക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് സാധാരണ പണ്ടൊക്കെ ഞാൻ ഫുൾ ഹെൽത്ത് ആയിരിക്കുന്നത്, അതിൻ്റെ ഒരെണ്ണം കൂടെ കൂടുതൽ ഇഞ്ചിനും കൂടെ കൂട്ടേണ്ട ഒരു ആവശ്യം വന്നു എന്ന് ചെറിയൊരു ഡൗട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് കറക്റ്റാണെന്ന് ഞാൻ കറക്റ്റ് ആ ഒരു എണ്ണം ഹെൽത്തിൻ്റെ എണ്ണം ഒന്നനുസരിച്ച് ഞാൻ കൗണ്ട് ഒന്നും എടുത്ത് നോക്കിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഓക്കെ, എന്തായാലും നമ്മുടെ ആ ഒരു സൂപ്പർ മെഡിക്കറ്റ് വേറെ ലെവൽ സാധനം തന്നെയാണ്. കാരണം ഓർമ്മ അടിച്ചാൽ തന്നെ ഫുള്ളാവും, അത് വളരെ വളരെ സന്തോഷം വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, അതാണ് കുഴപ്പമില്ല കേസ്. ഇവിടുന്ന് കുറച്ച് എന്താണ് അമോയും ക്ലിപ്പും എല്ലാം വാരിയാക്കാം. അവിടെ നിന്ന് എ ബി സി ഡിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും കേസ് എ ബി സി ഡി കിട്ടിയതല്ലേ, ഒരു ഒന്നുപോലും മിസ്സാക്കണ്ട. വരുന്ന എല്ലാത്തിനും ആരിപ്പറക്കി അടിക്കാൻ വേണ്ടി ആ ഒരു വീടിനെ മണ്ടയ്ക്ക് ടെറസിനെ മണ്ടയ്ക്ക് രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്മാരുടെ ആ ഒരു പൊസിഷൻ വെച്ചാണെങ്കിലോ, ഇപ്പൊ ഞാൻ ചുമ്മാ കയറി ചെന്ന തന്നെ അമ്മ അടിച്ച നിഞ്ച പരിവാക്കി വിടും. സോ അത് ഞാൻ സംഭവിക്കുന്നില്ല. കാര്യം അമ്മമാർ ഷോർട്ട് റേഞ്ച് പോയാൽ മാത്രം അമ്മമാർക്ക് എന്നെ കൊല്ലാം, ഐ മീൻ അമ്മമാരെ എനിക്ക് കൊല്ലാൻ വേണ്ടി പറ്റുന്നു. ഇല്ലെങ്കിൽ ലോങ്ങിൻ ആണെങ്കിൽ അമ്മ ഒരു പക്ക കവർ എടുത്ത് അവിടെ ഹൈഡ് ചെയ്തതും നമ്മളെ പടപടവിടെ വെച്ച് വാച്ച് വളരെ കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ചുറ്റിക്കറങ്ങി. അതായത് നമ്മൾ ചുമ്മാ ആ ഒരു വീടിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ ലെഫ്റ്റ് കൂടെ മാത്രമല്ല, ടോട്ടലി ഒരു മാപ്പ് ഐ മീൻ ടോട്ടലി ഈ ഒരു സ്ഥലത്തിൻ്റെ തന്നെ ചുറ്റിക്കറങ്ങി പോയിട്ട് അവനെ കൊല്ലാം എന്നൊരു രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു വീടിൻ്റെ മണ്ടയ്ക്കാണ് ആവാറുള്ളൂ. എന്തായാലും ഇവിടെ വരെ വന്നപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു ഡൗട്ട്, അതായത് മേളിൽ എന്തോ ആരോ അനങ്ങുന്ന ചോദ്യം ചെയ്തിട്ട് കേട്ടോ. ഓക്കെ, എന്തായാലും കേസ് മേളിലേക്ക് കാരണം ചോദിച്ച സ്നേഹിതണ്ടെന്ന് ആ നേരെ ഹോമർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതിന് സാധാരണ ഒന്ന് ഓണാക്കിയിട്ട് നമ്മുടെ കൂടെ തന്നെ ആൾ വരുന്നുണ്ട്. ആൾ പെട്ടെന്ന് തന്നെ ഐ മീൻ ആ ഡ്രോൺ പെട്ടെന്ന് തന്നെ ആ ഒരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ലെവലിൽ തന്നെയാണ്. ഓക്കെ കേസ്, ഈ സത്യമായുള്ള ഈ ഒരു ഹോമർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൻ്റെ സ്കില്ല് പ്രോപ്പർലി യൂസ് ചെയ്യാറുന്ന ആൾക്കാരാണെങ്കിൽ ദി ബെസ്റ്റ് ക്യാരക്ടർ എന്ന് ഞാൻ പറയും. ഓക്കെ, ഇപ്പൊ ഞാൻ സ്കൈലർ ഞാൻ എന്തുമാത്രം നന്നായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സോ നൈസായിട്ട് ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ ആ ഒരു സ്കൈലറെ തന്നെ മാറ്റിയിട്ട് ഈ ഒരു ക്യാരക്ടറെ ഞാൻ നല്ല രീതിക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എന്നെ പോലെ കേസ് എത്ര പേര് ഈ ഒരു ക്യാരക്ടറിനെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട് കമന്റ് ചെയ്യുക. ഇതിന്റെ സ്കില്ലിനെ പറ്റി ഒരു കിടക്കം പോലത്തെ വീഡിയോ, അതായത് ഇപ്പൊ പുതിയതായിട്ട് വന്ന ഒരുപാട് പുതിയ റീസെന്റ് വന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാത്ത എടുക്കാൻ ഡയമണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ എടുക്കാൻ പറ്റാത്ത കുറച്ച് ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കും. മിക്കവാറും ഞാൻ എല്ലാ ക്യാരക്ടറും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താണ് സ്കിൽ കോംബോ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ വഴിയേ ചെയ്യുന്നതാണ്. കുറേ നാളെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് എനിക്കും കൂടി ഒരു വെറൈറ്റി ഒരു ഫീൽ ആയിരിക്കും. കാരണം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഭയങ്കര ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. സോ അങ്ങനത്തെ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈപ്പ് വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, ഐ മീൻ ആ ഒരു ടൈപ്പ് ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. ഓൾറെഡി പണ്ട് ഞാൻ ചെയ്ത വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാരാണ് ജസ്റ്റ് കമന്റ് ചെയ്യുക. കാണാത്ത ആൾക്കാരെ ഒന്ന് കാണുവാണെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, എന്തായാലും മേളിൽ ഒരുത്തരെ മാത്രം നോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നോക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് അവനെ കഴിഞ്ഞ് താഴേക്ക് പോയിട്ട് നീ എന്നെ കാണാൻ കളിയാക്കുന്ന ഞാൻ നല്ല കളിപ്പുള്ളയാ അത് ശരി നിന്നെക്കൊന്നും ഒരു ഇമോട്ട് കൂടി ഇടാൻ വേണ്ടി മേളിലേക്ക് വന്നത് അപ്പോഴത്തേക്ക് അവൻ ഇഴഞ്ഞ് താഴേക്ക് വന്നു. ഓക്കെ, എന്തായാലും ഇവന്റെ ടീം മേറ്റും കൂടെ എനിക്ക് തോന്നുന്നത് എ വിസ് അടിക്കാൻ നോക്കിയിട്ട് അവനെ കൊണ്ടുവന്നില്ല. പക്ഷേ കേസ് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി നോക്കിയിട്ട്
എന്താണ് അവനകത്ത് ലൂട്ടിങ്ങൾ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവന്റെ ടീമേറ്റ് കൂടെ വരുവാണെങ്കിൽ ആ ഒരു കിലോ കൂടെ കിട്ടിയ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറെ കുറെ തന്നെ നോക്കിയതുണ്ടാക്കേ, അതായത് കുറെ നേരം നോക്കിയൊന്നും അവന്റെ ടീമേറ്റ് അടുത്തവിടെയും കാണുന്നു. ലോഗിൻ കണ്ടപ്പോൾ രണ്ടുപേരും കൂടെ ചുമ്മാ നമ്മളെ നോക്കി കോക്കറി കാണിക്കുമായിരുന്നു. ഓക്കെ, ഇപ്പൊ എവിടെപ്പാട് അതിന് കൂട്ടുകാരൻ പേടി ചോടിപ്പോയോ? പിന്നെ അല്ല, ഓക്കെ, ആ ഒരു അടി കണ്ടപ്പോഴത്തേക്ക് അവൻ എന്താണ് അവന്റെ ആ മൂല പിടിച്ചു കാണും, എനിക്ക് ഉറപ്പുള്ളതാണ്. പക്ഷേ കേസ് ഈ ബ്ലൂ സോൺ പോകുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കിലോ കൂടെ എനിക്ക് കിട്ടുന്നുണ്ട്. അത് മാരകക്കില്ലായിരുന്നു, കാരണം അവന്റെ ടീമേറ്റ് ഉണ്ടല്ലോ, അവനോട് ഒളിച്ചു വെക്കുക. നമ്മൾ വരുന്ന സമയത്ത് തലവണ്ട അടിച്ച് ഒളിക്കാൻ വേണ്ടി ടീച്ചർ നോക്കുകയാണെങ്കിൽ ആ വാതിലിന്റെ ചോട്ടിൽ ഒളിച്ചു വെക്കുമായിരുന്നു. നമ്മളൊന്നും നോക്കിയില്ല, യു എം ബി ആയിരുന്നു. എടുത്തിട്ട് ഹെഡ് അടിച്ച് ഒരുത്തരെ അവിടെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആൾക്കാരുണ്ടോ? ഓക്കെ, ആ ഒരു സ്കൂളിൽ ഇനി ആൾക്കാരുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ആ ഒരു ലോഞ്ചറിന്റെ ആ സാധനം വെച്ചിട്ട് പിടപടപടവിടെ എന്ന് വെച്ചിട്ട് ടീച്ചർ എന്താണ് അവനോട് കംപ്ലീറ്റ് ആക്കി മാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ലെവൽ. ഓക്കെ, സത്യപ്രതി ഇവിടുന്ന് നിന്ന് നോക്കുവാണല്ലോ ആ ഒരു ബ്ലൂ സോണിൽ ഇറങ്ങാൻ പറഞ്ഞത് ഒന്നും വെറുതെ ആയിട്ടില്ല. കാര്യം ഈ ഒരു ആൽഫ മാപ്പിൽ എനിക്ക് അത്ര ഇഷ്ടമില്ലെങ്കിൽ പോലും അവിടെ ബ്ലൂ സോൺ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ബ്ലൂ സോണിൽ ഇറങ്ങുവാണെങ്കിൽ 6 kills ചുമ്മാ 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 കിട്ടുന്നുണ്ട്. വേറെ ലെവലാണ്. ഓക്കെ, ഇപ്പൊ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് രണ്ടു പേരെ കാണും, സത്യം പറയാലോ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, എന്നിപ്പോ വെസ്റ്റ് നോക്കുവാണെങ്കിൽ കുറച്ച് ഡാമേജ് ആണ്, നല്ല രീതിക്ക് ഡാമേജ് ആണ്. ഈ ഒരു വെസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അതായത് ആ ഒരു വെസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ലെവൽ 4 ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലെവൽ 3 ഏതോ ഒന്നിലേക്ക് ആക്കാൻ വേണ്ടി, പിന്നെ ആ ഒരു റിപ്പയർ കൂടി ആവുമല്ലോ ചേച്ചിട്ടുണ്ടെന്നാണ്. ഒരു തൊട്ടടുത്ത് തന്നെ ഒരു റിപ്പയർ കിറ്റ് ഞാൻ കണ്ടു. ആ ഒരു എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് വേറെ കിടക്കുമ്പോൾ സംഭവം കാണുന്നത്. ഓക്കെ, എന്തായാലും അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ കണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു. പുറകെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരുത്തെ വെടി വെച്ച സൗണ്ട് കേട്ടായിരുന്നു. അവനിപ്പോൾ കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സിഎം പിന്നെ വിചാരിച്ചു ഓക്കെ വെസ്റ്റ് ഒക്കെ സെറ്റാക്കിട്ട് പോയിട്ട് അത് കംപ്ലീറ്റ് ആക്കി വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് വോ ഒരുത്തും കയറിയിട്ടുണ്ടായിരുന്നു. അവനെ കുറച്ച് ഡാമേജ് കൊടുത്തിട്ട് മറ്റേ ഹോം ഓണിനെ ഓൺ ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അടിച്ചിട്ടല്ല അവൻ ചേത്ത്, മറ്റേ ആ ഹോം ഓണിന്റെ ആ ഡ്രോൺ ഇല്ലേ, അത് പോയിട്ട് അവൻ ചത്തോ. ഓക്കെ, സത്യമായിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്ലോ മോഷൻ ഒന്ന് കണ്ടു നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായി. ഓക്കെ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, കാരണം എന്റെ വെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വീടുവായിരുന്നു. ഓക്കെ, എന്നാലും എന്റെ ടീമേറ്റ് തൊട്ടെടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അവനോട് അടിച്ച് നോക്കായിട്ടുണ്ട്. ഞാൻ ലോഗിൻ നിന്ന് ഒരുത്തരം കൂടെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, മിക്കവാറും അവൻ ഇവന്മാരുടെ ടീമാകാൻ ഞാൻ വളരെ കൂടുതലാണ്. പെട്ടെന്ന് ഇവന്മാരുടെ തന്നെ പെട്ടെന്ന് തന്നെ ലൂട്ട് ചെയ്ത ശേഷം അവനോട് പോയി കംപ്ലീറ്റ് ആക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അതിന് പിന്നെ കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് അവർ വെസ്റ്റ് അപ്ഗ്രേഡ് ചെയ്യാനാണ്. കാരണം വെസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാതെ പകുതി ലൈഫിൽ പോയിട്ട് അറ്റാക്ക് ചെയ്തൊക്കെ പറഞ്ഞാൽ മണ്ടത്തരമായിരിക്കും. അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല, കാരണം ഇനി രണ്ടു മാച്ച് അങ്ങനെ ചെയ്തിട്ട് അടവടലെ മൂഞ്ചൊരു അവസ്ഥയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് മാറ്റി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ വീടിന് മണ്ടയ്ക്ക് ആരോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഓടി ഇങ്ങോട്ട് കയറുന്നിട്ടുണ്ടായിരുന്നു. ഓടി ജീവനും കൊണ്ട് ഓടുമായിരുന്നു, കാരണം വേറെ ആൾക്കാർ തമ്മിൽ എല്ലാം കിടക്കം പോകാത്ത ഫൈറ്റ് ആയിരുന്നു. ഓക്കെ, ഗ്രനേഡ് എറിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഒരു റെസ്പോൺസ് എനിക്ക് തോന്നുന്നില്ല. ആ ഗ്രനേഡ് പൊട്ടിയപ്പോൾ സാധാരണ ഒരു ഡാമേജ് എങ്കിലും കിട്ടുന്നതാണ്. ഓക്കെ, അറ്റ്ലീസ്റ്റ് ആ ഡാമേജ് എങ്കിലും കിട്ടും വിചാരിച്ചു. പിന്നെ രണ്ട് ലാൻഡ് മെയിൽ നിർത്തിട്ട് ശേഷം ഞാൻ ഇതിന്റെ മേളിലേക്ക് കയറുന്നത്. കാര്യം പറയുകയാണെങ്കിലോ ഇൻ കേസ് എന്നെങ്ങനെ അവൻ കൊല്ലുവാണെങ്കിൽ അവൻ താഴേക്ക് വരുന്ന സമയത്ത് ചത്ത് കൊലയട്ടെ വിചാരിച്ച് വന്നതാണ്. ഹോമോന്റെ എബിലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിച്ചുപെടുന്ന തന്നെ അവനെ കംപ്ലീറ്റ് ആക്കി മാസ് കാണിച്ച് അവനെ ലൂട്ട് വെക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇവൻ 6 ഇത് പട്ടി അടി മേടിച്ചോണ്ടിരിക്കുമായിരുന്നു. ഓക്കെ, ഞാൻ ലൂട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടായിരുന്നു കുറെ അവിടെ നല്ല കിടക്കം പോലത്തെ ബുള്ളറ്റ് ഒക്കെ നമ്മുടെ ദേഹത്തെ കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തായാലും ഇവൻ അവിടെ ആരോ നിപ്പുണ്ട്, ഇവനെ കൊല്ലാൻ വേണ്ടി. ഓക്കെ, ഇവനെ തന്നെ മാർക്ക് ചെയ്തിട്ട് അവിടെ ആരോ നിപ്പുണ്ട്. ഏതായാലും കുഴപ്പമില്ല, കേസ് അവനോട് അടിച്ച് അണ്ണാക്കി കൊടുത്ത് മാസ് കാണിക്കാൻ വേണ്ടിട്ട് 6 അവിടെ ധൈര്യം ഒന്ന് തൊട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞ് നെഞ്ചു പിരിച്ചു നിൽക്കുന്നുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ അവൻ ആ വഴിക്ക് പോയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കേസ് അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലം. ഓക്കെ, ഇപ്പോൾ ഞാൻ അവനെ താഴേക്ക് ഒത്തു നോക്കുന്നുണ്ടായിരുന്നു. താഴെ എല്ലാ വീടിനെയും മണ്ടയ്ക്ക് നോക്കി ആ ഒരു ജനലിൽ കൂടെ എല്ലാം സ്കോപ്പ് ചെയ്ത് നോക്കി, പക്ഷെ അവനെ കണ്ടിട്ടിട്ടില്ല. പക്ഷേ കേസ് അവൻ ഒളിച്ചിരുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, പൊന്നിളയ സീനാണ്. ഓക്കെ, എന്നാലും ജനലിൽ വലിയ ചാടി ഇറങ്ങിയിട്ടുണ്ട്. മെയിൻ ജനലിൽ വലിയ ചാടി ഇറങ്ങിയ കാര്യം വന്നില്ല, താഴെ ഞാൻ രണ്ട് ലാനം ഇട്ടില്ലേ, ഞാൻ തന്നെ അബദ്ധം വെച്ചാൽ ചിലപ്പോൾ കയറി കൊടുത്തു. എൻ്റെ അവസ്ഥയായിട്ട് എൻ്റെ കാര്യം കൊണ്ട് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നേരിട്ടാണ് ജനലിൽ വഴി ചാടി ഇറങ്ങി മേളിലേക്ക് താഴേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ എവിടെയെങ്കിലും എനിമിയോട് നല്ല ഡൗൺ ഉണ്ടായിരുന്നു. ആ ഹോംവർക്കിനെ ഓൺ ആക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കേസ് ഡ്രോൺ അത് എബിലിറ്റി ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് നല്ല കിട്ടി എവിടെ ടവറിൻ്റെ മേളിലാണോ എൻ്റെ പൊന്നളി. ഓക്കെ, സത്യം പറഞ്ഞാൽ അവൻ അങ്ങ് മേളിലാണ് നിൽക്കുന്നത്, അവനെ എങ്ങനെ ഞാൻ പിടിക്കും എന്ന് തല പോകച്ചിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഓക്കെ, സത്യം പറഞ്ഞാൽ അവൻ എങ്ങനെ അതിൻ്റെ മണ്ടയ്ക്ക് കയറി. കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ, ഈ ഒരു വെടപ്പട്ടിയാണെങ്കിൽ എങ്ങനെയാണ് ആ ഒരു കാട്ടുവാഴി അതിന് മണ്ടയ്ക്ക് കയറി നിങ്ങൾക്ക് കറക്റ്റ് എക്സ്പെക്ട് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരം പറയാൻ പറ്റും ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഓക്കെ, എന്തായാലും അങ്ങോട്ട് കയറാൻ സ്റ്റെപ്പ് കാര്യമൊന്നുമില്ല. ഈ ഒരു മാപ്പിനെ ഇഷ്ടപ്പെട്ട് കളിക്കുന്ന ആൾക്കാരോട് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഓക്കെ, എനിക്ക് തോന്നുന്ന കാര്യം പറയുകയാണെങ്കിൽ മറ്റേ ആ ഒരു ലോഞ്ച് ബാർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്ത് മണ്ടയ്ക്ക് കയറാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കേസ് അങ്ങനെ കയറിയാൽ തന്നെ അവൻ എന്ത് നേരത്തിലാണ് അവിടെ കയറിയത്? എങ്ങനെയാണ് താഴെ ഇറങ്ങും? താഴെ ഇറങ്ങി അവൻ്റെ ലൈഫ് ഒന്നും പോകത്തില്ല. ഓക്കെ, ടോട്ടലി എനിക്ക് കൺഫ്യൂസ് ആയിപ്പോയി. ഓക്കെ, ഇൻ കേസ് അങ്ങനെ റാങ്ക് വാഷിങ്ങിലൂടെ ഇറങ്ങുവാണെങ്കിൽ അവിടെ നിന്നാണ് ആരെയും വെടിവെക്കാൻ നിൽക്കത്തില്ല. കാരണം വെടിവെക്കുവാണെങ്കിൽ അവർ 10 speed കുറയുവാണെങ്കിൽ ഉണ്ടല്ലോ, അവരൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ചത്ത് വീഴും. പക്ഷേ അത് എന്താണ് എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അവിടെ ഇറങ്ങാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, എന്തായാലും അവൻ എന്തായാലും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക് ഉറപ്പാണ്. കുറച്ച് ഡാമേജ് ഒന്നെങ്കിൽ പോലും നമ്മളിപ്പോൾ ഇതിൻ്റെ കീഴേ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ അങ്ങോട്ട് കയറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചുറ്റി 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 കറങ്ങി നോക്കി. പക്ഷേ എനിക്ക് കയറാൻ വലിയ വഴിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എക്സ്പെർട്ടായിട്ട് ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, എവിടെ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള വഴികളുണ്ടോ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഓക്കെ, എന്തായാലും മുമ്പോട്ട് ഒരു ഗ്ലൂ ആയിട്ടു ആ ഒരു ഗ്ലൂ ആളെ കവർ എടുത്തിട്ട് എനിക്ക് മേലുള്ള ആളെ പേടി ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ കേസ് അവനെ നോക്കി ആകാശത്ത് നോക്കി നടക്കുന്ന സമയത്ത് എനിക്ക് സൈഡിൽ നിന്ന് ഒരു അടി വരും. പൊന്നളിയ സത്യം പറഞ്ഞാൽ പെട്ടെന്നായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ ഞാൻ ചാവോ നിങ്ങൾ വിചാരിച്ചാൽ എനിക്ക് തെറ്റിപ്പോയി. ഓക്കെ, പെട്ടെന്ന് ഒരു ഗ്ലൂ ആയിട്ട് ഇപ്പോൾ ഗ്ലൂ ആൾ സ്പീഡൊക്കെ റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ABCD ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു 105 damage ഒക്കെ കൊടുത്ത് പെട്ടെന്ന് അവനെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. ആ നോക്കാക്കിയവനെ നേച്ചർ എന്താണ് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് ഡിലേ എൻ്റെ കാര്യം പറഞ്ഞുതരാം. ആ ഒരു സമയം കൊണ്ട് മേളിൽ നിന്ന് മറ്റവൻ അടിക്കുകയും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഇവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് നേച്ചർ എന്താണ് അവിടെ ലൂട്ടാ
വേണ്ടി പോകുന്ന സമയത്ത് മെത്തെ ആ മണ്ടക്കുള്ളവനില്ല അവൻ എങ്ങനെയാണല്ല പറന്നാണോ ഇറങ്ങിയ ചാടിയാണോ ഇറങ്ങിയ വല്ല മാഞ്ഞിറങ്ങിയതാണോ ടെലിപ്പോർട്ട് ചെയ്യുന്നതാണോ ഹാക്കറാണോ തേങ്ങയാണോ എന്തെന്നറിയത്തില്ല അവൻ എന്തായാലും ജീവനോടെ ഇത്രയും അടി മേടിച്ചിട്ട് അവൻ അതിന് താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു മിക്കവരും മെഡിക്കറ്റ് യൂസ് ചെയ്തായിരിക്കും എന്തായാലും കേസ് ഒന്നും നോക്കണ്ട അവൻ നമ്മൾക്കിട്ട് കുറച്ച് ഡാമേജ് വന്നു പിന്നെയും സ്കൈലോട്ട് ഇവരെ സ്കൈലറിൽ ഉണ്ടാക്കിയതാണോ എനിക്കറിയത്തില്ല ഓക്കെ എന്തായാലും കിടക്കൻ പോലത്തെ ഡാമേജ് കൊടുത്ത് അവനും അടിച്ച് അണ്ണായി കൊടുത്ത് കംപ്ലീറ്റ് ആക്കി വിട്ടുണ്ട് ഓക്കെ അതിന് ശേഷം ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് വേറെ ലെവലായിട്ടൊരു കുംഭം കാണാൻ വേണ്ടി പറയും ഓക്കെ അത് രണ്ട് ടീം തമ്മിൽ ഭയങ്കര അടി നടക്കുമായിരുന്നു ഞാൻ കയറി കുമ്പിനടിച്ച് ഒരു ഡാമേജ് 104 ഡാമേജ് ഇടുമ്പോഴത്തേക്കും ഒരുത്തൻ ഡൗൺ ആയി അതിന് ശേഷം കേസ് ഇങ്ങോട്ട് വരുന്ന സമയത്തേക്ക് നോക്കുമ്പോഴത്തേക്കും അവരുടെ ടീമിൽ ലോങ്ങി നോക്കുമ്പോഴത്തേക്കും ഒരുത്തരെ കണ്ടു കുറച്ച് ഡാമേജ് കൊടുക്കാൻ വേണ്ടി നോക്കി പക്ഷേ കേസ് അത് അസ്ഥാനത്തുള്ള ഡാമേജ് ആയി പോയി ഓക്കെ ഏതായാലും കേസ് അവനെ കംപ്ലീറ്റ് ആക്കി നോക്കുമ്പോഴത്തേക്ക് കിട്ടുക പോലത്തെ ഡാമേജ് കൊടുത്ത് അവനെ കംപ്ലീറ്റ് ആക്കി ഓക്കെ പിന്നെ കേസ് നിങ്ങൾ എല്ലാ കമന്റ് മീൻ കുറെ എന്താണ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ഞാൻ ചത്തു പോയിട്ടുണ്ടായിരുന്നു നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല അത് ചത്താലും ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ മെയിൻ കാര്യം പറയുകയാണ് കുറെ പേർ ഉണ്ടായിരുന്നു കുറെ എന്താണ് മാച്ചിനെ തോന്നുന്ന നൂബ്സ് ആണോ വരില്ല ക്ലാസിക്കൽ മാച്ചാണ് കളിക്കുന്നത് ഒക്കെ ഒരുപാട് ചോദിച്ചു ഒരുപാട് വെറുപ്പിക്കുന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ റാങ്ക് മാച്ച് തന്നെയാണ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം പിന്നെ കൈ സിമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒന്നും എനിക്ക് ലോഡാകുന്നില്ല അതല്ല ചിലതൊക്കെ ചില ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ന്യൂ ഡ്രസ്സ് പോലെ കാണുന്നു ഓക്കെ സത്യം പറഞ്ഞാൽ അത് എന്ത് ഇഷ്യൂ ആണെന്ന് എനിക്കറിയത്തില്ല ഞാൻ എക്സ്പാൻഷൻ ബാക്ക് ഡൗൺലോഡ് ചെയ്തിട്ടും എനിക്ക് ഈ ഒരു ഇഷ്യൂ തന്നെയാണ് വരുന്നത് നിങ്ങൾക്ക് ആർക്കും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് ഓണാക്കുന്നത് കാണാൻ വേണ്ടി റാങ്ക് മാച്ച് തന്നെയാണ് ആയിട്ട് തെറ്റിദ്ധരിക്കേണ്ട പിന്നെ കേസ് എനിക്ക് ഒരുത്തൻ്റെ ബാഗ് ലോഡാവുന്നില്ല ഓക്കെ ഒരാളുടെ മാഗ് എനിക്ക് വരുന്നില്ല ഇതിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ എന്താണെന്ന് എനിക്കറിയില്ല അധികം വൈകാതെ ഞാൻ രണ്ടു തൊട്ടം ഫ്രീ ഫയർ അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാളൊക്കെ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഉത്തരം തരാൻ പറ്റുമെങ്കിൽ പ്ലീസ് ഗൈസ് പ്ലീസ് ഓക്കെ പ്ലീസ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുവാണ് അത്രയും സന്തോഷം ഇൻ കേസ് അതല്ല ഇൻസ്റ്റഗ്രാമിലാണ് പറയാൻ താല്പര്യമെങ്കിൽ പ്ലീസ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുവാൻ അത്രയും സന്തോഷം ഇൻസ്റ്റഗ്രാമിലെ പേര് മീ ഗെയിമർ എന്നാണ് ഒന്ന് കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരാൻ പറ്റുന്ന ആൾക്കാരൊന്ന് പറയുവാണെങ്കിൽ നമ്മൾ കിട്ടുക ബൈ ഓക്കെ.